కటిలో కారు చీకటిలో అతి స్తంభమైనను నడుపుమయా. దీవించవే సమృద్ధిగా నీ సాక్షిగా కొనసాగమని. ప్రేమించవే నన్ను ప్రాణంగా నీ కోసమే నన్ను బ్రతకమని. నువ్వే లేకుండా నేనుండలేను యేసయ్యా. నీ ప్రేమే లేకుండా జీవించలేను నేనయ్యా. నా ఒంటరి పయనంలో నా జంటగా నిలిచావే. నే నడిచే దారుల్లో నా తోడే ఉన్నావే. నా ఒంటరి పయనంలో నా జంటగా నిలిచావే. నే నడిచే దారుల్లో నా తోడే ఉన్నావే. ఊహలలో నా ఊసులలో నా ధ్యాస పాసవైనావే. శుద్ధతలో పరిశుద్ధతలో నిన్ను పోలి నన్నిల సాగమని. దీవించవే సమృద్ధిగా నీ సాక్షిగా కొనసాగమని. ప్రేమించవే నన్ను ప్రాణంగా నీ కోసమే నన్ను బ్రతకమని. కొలతే లేదయ్యా నీ జాలి నాపై యేసయ్యా. కొరతే లేదయ్యా సమృద్ధి జీవం నీవయ్యా. నా కన్నీరంతా తుడిచావే కన్న తల్లిలా. కొదువంతా తీర్చావే కన్న తండ్రిలా. నా కన్నీరంతా తుడిచావే కన్న తల్లిలా. కొదువంతా తీర్చావే కన్న తండ్రిలా. ఆశలలో నిరాశలలో నేనున్నా నీకని అన్నావే. పోరులలో పోరాటములో నా పక్షముగానే నిలిచావే. దీవించవే సమృద్ధిగా నీ సాక్షిగా కొనసాగమని. ప్రేమించవే నన్ను ప్రాణంగా నీ కోసమే నన్ను బ్రతకమని. അവരത് രാവിലെ 3 മണി മുതൽ 6 മണിയുടെ സമയത്തിലാണ് നാലാമത്തെ യാമങ്ങളിൽ പറയുന്നത്. ആ യാമ സമയത്തിലാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. పాతకాలం 3 గంటల నుండి మనం మొదలుపెడుతున్న సమయమే. మనం అందరం మంచిగా కృష్ణ సమయమే. అది పొద్దున వల్ల చలిగా ఉన్నప్పుడు సూపర్ గా మనం పడుతున్నది. ఆ టైంలో ఆరాధన మొదలు పెట్టాలని దేవుని వాక్యం. ఎందుకంటే మనము ప్రాతకాలము పక్షులు నదాలు అన్ని ప్రార్థన చేసిన సమయంలో మనం కూడా ప్రార్థన చేయాలి. അതുപോലെ തന്നെ സ്തോത്രങ്ങൾ അർപ്പിച്ച് കഴിഞ്ഞ ശേഷം അടുത്ത ഭാഗമായിട്ട് നാം പ്രാർത്ഥിക്കേണ്ടത് നാം ഓരോരുത്തരും തന്നെ സ്വയം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ప్రార్థనలో రెండవ భాగం ఏంటంటే మొదటి భాగంలో స్తుతి ఆరాధన జరిగింది. రెండవ భాగం ఏంటంటే తన్ను తాను పరిశీలించడమే రెండవ భాగం. ആ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾക്കുള്ള കുറവുകൾ
നാം ദൈവത്തോട് ഏറ്റു പറയേണ്ടതാണ്. ఆ సమయంలో మనము చేయడానికి పని ఏంటి? నేను ఏ పరిస్థితిలో ఎలా ఉన్నామో అలాగే పరిశోధన చేసుకొని పరిశీలించుకొని దేవుడితో చెప్పాలి. దేవుడు నాకు ఇలాగలాగున్న కురవులు ఉన్నది, బాధలు ఉన్నది చెప్పాలి. അതിന്റെ അടുത്ത ഭാഗമായിട്ട് നാം ചെയ്യേണ്ടത് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് പ്രാർത്ഥന ആവശ്യത്തിലിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. మన కురవులని చెప్పిన తర్వాత మనం ఏం చేయాలంటే మనం യേശുപരാ നന്ദി നന്ദി എൻ ദൈവമേ എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ എൻ ദൈവമേ సకల ദൂരങ്ങൾ ആയിരിക്കുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അതിലൂടെ സഭയായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ ദൈവം നൽകിയ അനുഗ്രഹത്തിനായി ആ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഫീൽഡ് സന്ദർശിക്കുന്ന സഭയെയും നായകത്വം നൽകുന്ന അച്ഛനെയും കുടുംബത്തെയും അതിനോടൊപ്പം സഹോദരങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ 4 ദിവസങ്ങൾ തന്ന സന്തോഷത്തിനെല്ലാം കൂട്ടായ്മയ്ക്കായി മടക്കാത്രയ്ക്കായി വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കണം. സന്തോഷത്തോടെ സമാധാനത്തോടെ ആണിയാൽ ചേർത്തണച്ചുവല്ലോ നന്ദി നന്ദി എൻ ദൈവമേ നന്ദി എൻ യേശുപരാ നന്ദി നന്ദി എൻ ദൈവമേ നന്ദി എൻ യേശുപരാ വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ നന്ദി എൻ ദൈവമേ നമ്മൾ അവിടെ തന്നെ പിന്നെ സ്റ്റോക്ക് ഇങ്ങനെയൊക്കെയുള്ള വാസ്തവമാണ്. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ വന്നിട്ട് 2 മുറി 2 മുറി 2